Hello friends, welcome to Sari's Kitchen. ബ്രെഡ് കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ബ്രെഡ് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്യാം. ഇനി ഇത് ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായതിനു ശേഷം ഓരോ ബോൾസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം ഇതിൽ നിന്ന് മാറ്റാം. ബ്രെഡ് കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.